See, this is Supra microwave oven. Timer type. Okay. So customer told me it is not working. Customer പറഞ്ഞത് വർക്ക് ചെയ്യുന്നില്ല എന്ന്. See, this plug is burned. അപ്പോൾ ഇതൊക്കെ കത്തിയിരിക്കുകയാണ്. It is fully dead. അപ്പോൾ ഇത് മുഴുവൻ ഡെഡായിരിക്കുകയാണ്. ഓക്കെ, സീ ദ പ്ലഗ് ഇസ് ബേൺഡ്. അപ്പോൾ ആദ്യം ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് ചെക്ക് ചെയ്ത് നോക്കണം, വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ ഐ ഹാവ് ടു കട്ട് ദിസ് ആൻഡ് ഐ ഹാവ് ടു ചെക്ക് ഓവൻ ഈസ് വർക്കിംഗ് ഓർ നോട്ട്. നൗ ഇറ്റ് ഈസ് ഫുള്ളി ഡെഡ്. See, now I given in bulb series, this bulb series. Okay, so see the light came. So there is no shorting. ഇപ്പോൾ ഷോർട്ടിംഗ് ഒന്നും ഇല്ലയെന്ന് മനസ്സിലായി. സി ബൾബ് കത്തുന്ന കാണാം നിങ്ങൾക്ക്. സി ഓക്കെ, സോ ദർ ഇസ് നോ ഷോർട്ടിംഗ് ഒന്നും ഇല്ലയെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്കിനി വെള്ളം വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ലെറ്റ്സ് കീപ്പ് എ ഗ്ലാസ് ഓഫ് വാട്ടർ ആൻഡ് ചെക്ക് ദ വാട്ടർ ഈസ് ഗെറ്റിംഗ് ഹോട്ട്. അപ്പോൾ വെള്ളം ചൂടാകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സി നൗ ഐ കെപ്റ്റ് എ ഗ്ലാസ് ഓഫ് വാട്ടർ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചു. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണമല്ലോ, ചൂടാകുന്നുണ്ടോ നോക്കാം. ഓക്കെ, സി നൗ ഐ പുട്ട് ഇൻ ഫസ്റ്റ് പൊസിഷൻ. സി നൗ ദ ഓവൻ ഇസ് ഓൺ. സോ ഫാൻ ഈസ് വർക്കിംഗ്. ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. വി ക്യാൻ ഹിയർ എ സ്മോൾ സൗണ്ട്, മാഗ്നട്രോൺ സൗണ്ട്. മാഗ്നട്രോണിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഹീറ്റ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ലെറ്റ്സ് ചെക്ക് ദ വാട്ടർ ഈസ് ബോയിലിംഗ് ഓർ നോട്ട്. വെള്ളം ചൂടാകുന്നുണ്ടോ ഇല്ലയോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷെ ടൈമർ കറക്റ്റായിട്ട് ഓടുന്നതായിട്ട് കാണുന്നില്ല. ടൈമർ ഓടുന്നുണ്ട്, ചെറുതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ടൈമർ. ഓക്കെ, ലെറ്റ്സ് സ്റ്റോപ്പ്, ലെറ്റ്സ് ചെക്ക്. ഓക്കെ, ദ വാട്ടർ ഈസ് ബോയിൽഡ്. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. നൗ ദ വാട്ടർ ഈസ് ഹോട്ട്. സോ ദ മാഗ്നട്രോൺ ഈസ് ഓക്കെ. സോ ഇറ്റ് ഈസ് ബോയിലിംഗ്. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. സി, അപ്പോൾ ടൈമർ ചെറിയ പ്രശ്നമുണ്ട്. ഓക്കെ, വെള്ളം തിളയ്ക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ടൈമർ അഴിച്ചെടുത്തു. സി, ഐ റിമൂവ് ദ ടൈമർ. സോ ഐ വിൽ ഓപ്പൺ ദിസ് ആൻഡ് ക്ലീൻ ദ ടൈമർ. ദിസ് ഇസ് ബെൽ. ഇത് ബെല്ലാണ് ഈ കാണുന്നത്. ദിസ് ഇസ് ബെൽ. അപ്പോൾ ഈ ടൈമർ അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. കുറേ നാൾ കഴിയുമ്പോൾ ഈ ടൈമർ സ്റ്റക്കാവും. ഇതിനകത്ത് ഗ്രീസൊക്കെ പോവും. ഓക്കെ, ആഫ്റ്റർ സോ മെനി ഇയേഴ്സ് the timer will become slow and the grease will become dry. Inside we have to put some grease on this flywheels. പൽച്ചക്രത്തിലൊക്കെ കുറച്ച് ഗ്രീസൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല സ്മൂത്താവും. ഓക്കെ, സോ ഐ ഹാവ് ടു റിമൂവ് ദിസ് ടൈമർ ആൻഡ് ക്ലീൻ. ഐ റിമൂവ് ദ ടൈമർ. സി, ടൈമർ ഞാൻ റിമൂവ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ ടൈമർ. ഞാനിത് ടൈമർ അഴിച്ചെടുത്തു. ഇതാ, ഇനിയിപ്പോൾ ഈ സ്ക്രൂ അഴിക്കണം. സ്ക്രൂ അഴിച്ചിട്ട് തുറക്കണം. അപ്പോൾ ഇങ്ങനെ അഴിച്ചെടുക്കുക. വളരെ സൂക്ഷിക്കണം ഈ സാധനം. വളരെ സൂക്ഷിച്ച് വേണം ഇത് അഴിക്കാൻ. അകത്ത് മുഴുവൻ പൽച്ചക്രങ്ങളാണ്.
ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിംഗ്. ഈ കോണ്ടാക്റ്റ് ഇതൊരു റിലേ ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. ദിസ് കോണ്ടാക്റ്റ് ഈസ് ആക്ടിങ് ലൈക്ക് എ റിലേ. ഇതിനകം കണ്ടോ, ഹിയർ ഇസ് വൺ കോണ്ടാക്ട് ആൻഡ് ഹിയർ ഇസ് വൺ കോണ്ടാക്ട്. ദിസ് കോണ്ടാക്റ്റ് ഈസ് ടു മച്ച് ബേൺഡ്, ദിസ് കോണ്ടാക്റ്റ്. സോ ബെറ്റർ ചേഞ്ച് ദിസ് ടൈമർ സെക്ഷൻ. അപ്പോൾ കാരണം ഇത് ക്ലീൻ ചെയ്തിട്ടാലും ശരിയാവും തോന്നുന്നില്ല. ഇത് ചേഞ്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് കിട്ടുമെങ്കിൽ ഇത് ചേഞ്ച് ചെയ്തിടുന്നതാണ് നല്ലത്. ക്ലീൻ ചെയ്ത് നോക്കാം. കാരണം സോ ഐ ഗ്രീസ്ഡ് എവറിത്തിങ്. ഐ പുട്ട് സം ഗ്രീസ് ഇൻസൈഡ് ആൻഡ് ക്ലീൻഡ് ദ കോണ്ടാക്റ്റ്. ഈ കോണ്ടാക്റ്റ് എല്ലാം ക്ലീൻ ചെയ്ത് ക്ലോസ് ചെയ്തു. ഇനി ഫിക്സ് ചെയ്ത് നോക്കാം. ഇഫ് ഇറ്റ് ഈസ് നോട്ട് വർക്കിംഗ് പ്രോപ്പർലി ഐ ഹാവ് ടു ചേഞ്ച് ദിസ് ഓൾ സെറ്റ്. അപ്പോൾ ഇത് മൊത്തം ഗ്രീസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് ഈ കോണ്ടാക്റ്റൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഈ കോണ്ടാക്റ്റെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഫിറ്റ് ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ഈ സെറ്റ് അങ്ങനെ തന്നെ മാറേണ്ടി വരും. കിട്ടുമോയെന്ന് അറിയില്ല. ഐ ഡോണ്ട് നോ. ഇറ്റ് ഈസ് അവൈലബിൾ ഇൻ മാർക്കറ്റ്, ഇലക്ട്രോണിക് ഷോപ്സ്. ലെറ്റ്സ് ചെക്ക്. ഓക്കെ, ഇതെല്ലാം റീഫിക്സ് ചെയ്തു. കംപ്ലീറ്റ് ആയി റീഫിക്സ്ഡ് എവറിത്തിങ്. ഓക്കെ, ദിസ് ഈസ് ദ ടൈമർ. ഇതെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. ഓരോ പോയിൻറ്റും യു ഹാവ് ടു ചെക്ക് ഈച്ച് പോയിൻറ്റ്. ഓക്കെ, നൗ ഐ വിൽ ഫിക്സ് ഇൻ ദ ഓവൻ ആൻഡ് ചെക്ക് വെദർ ഇറ്റ് ഈസ് വർക്കിംഗ് ഓർ നോട്ട്. അപ്പോൾ ഇത് ഓവനിൽ ഫിക്സ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്.